ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് മലയാള ദിന ഭരണഭാഷ വാരാഘോഷം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി സെമിനാർ നടത്തി. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ബ്ലോക്ക് പ്രഖ്യാപനവും നടന്നു. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് മലയാള ദിന ഭരണഭാഷാ വാരാഘോഷം നടത്തി. ഇതോടനുബന്ധിച്ച് സെമിനാറും നടന്നു. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ബ്ലോക്ക് പ്രഖ്യാപനവും പരിഷ്കരിച്ച പൗരാവകാശ രേഖയുടെ പ്രകാശനവും നടത്തി. മലയാളവും ഭരണഭാഷയും എന്ന വിഷയത്തിലാണ് സെമിനാർ നടന്നത്. വെസ്റ്റ് കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ വിഷയാവതരണം നടത്തി. ജവഹർലാൽ നെഹ്റുവിൽ അടക്കമുള്ള ആളുകളിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ഉള്ളിൽ അടക്കമുണ്ടായ വലിയ പരിവർത്തനം അതിന്റെ ഭാഗമായിട്ടാണ് അന്നത്തെ ആഭ്യന്തരമന്ത്രിയായ ശ്രീ പട്ടേലിന്റെ നേതൃത്വത്തിൽ ഭാഷാധിഷ്ഠിത സംസ്ഥാന രൂപീകരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചതും അതിന്റെ ഭാഗമായി ആന്ധ്രാപ്രദേശ് രൂപീകരിക്കുന്ന അതേ തീയതിയിൽ തന്നെ മലയാളം സംസാരിക്കുന്നവരുടെ നാടായ കേരളം രൂപം കൊണ്ടത്. പരിഷ്കരിച്ച പൗരാവകാശ രേഖയുടെ പ്രകാശനവും സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ബ്ലോക്ക് പ്രഖ്യാപനവും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശൻ നിർവഹിച്ചു. 15 ശൂർനാട് തെക്ക് 2706 എന്നിങ്ങനെ ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ ആകെ 16,570 പേർ ഈ സമ്പൂർണ്ണ സാക്ഷരത്വം ഡിജിറ്റൽ സംവിധാനത്തിൽ കൈവരിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്തിലൊക്കെ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഏറെ സന്തോഷത്തോടെ കൂടി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പുഷ്പകുമാരി പരിപാടിയിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ ശാസ്താംകോട്ട.